ഇതിനെന്താ പറയാം? ആൽമണ്ട് എന്നാണോ പറയാറ്, ആമണ്ട് എന്നാണോ പറയാറ്? ഇത് രണ്ടും കറക്റ്റാണ് കേട്ടോ. ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ എൽ സൈലൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ആമണ്ട് എന്നാണ് പറയാറ്. ഇനി അമേരിക്കൻ ഇംഗ്ലീഷിലാണെങ്കിൽ ആൽമണ്ട് എന്നാണ് പറയാറ്. അപ്പോൾ ഇത് രണ്ടും കറക്റ്റാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു ഷോപ്പിലൊക്കെ പോയി, അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇംഗ്ലീഷ് പഠിച്ച് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് ഇതെങ്ങനെ ബേസിക് ആയിട്ട് നമ്മൾ ചോദിക്കും, ബേസിക് ഇംഗ്ലീഷിൽ നമ്മൾ എങ്ങനെ ചോദിക്കുക എന്നുള്ള ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഡ്യു ഹാവ്, അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന നമ്മൾ ഡ്യു ഹാവ് എന്ന് യൂസ് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ, ഡ്യു ഹാവ് ആൽമണ്ട്സ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഡ്യു ഹാവ് പെൻസ് എന്ന് ചോദിക്കാം, ഡ്യു ഹാവ് സോൾട്ട് എന്ന് ചോദിക്കാം. അപ്പോൾ ഇവിടെ ഡ്യു യു ഹാവ് എന്ന് പറയുന്നത് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിലൂടെ നിങ്ങൾക്ക് പഠിക്കാം. ഈ ലോകത്തിൻ്റെ എവിടെ ഇരുന്നു കൊണ്ടും നിങ്ങളുടെ ഫ്രീ ടൈമിൽ ഒരു പേഴ്സണൽ ട്രെയിനറുടെ ഹെൽപ്പോട് കൂടെ സംസാരിച്ച് ഇനി ഇംഗ്ലീഷ് പഠിക്കാം. ഇഫ് യു വോണ്ട് ടു നോ മോർ അബൌട്ട് അവർ കോഴ്സസ്, പ്ലീസ് കോൺടാക്ട് ഇംഗ്ലീഷ് പാർട്ട്ണർ.